വീടേം ഹണിമൂൺ കഴിഞ്ഞ് കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് ഹണിമൂണ് ഇന്ത്യയിലെ ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് നിങ്ങൾക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഈ ഗ്ലൈഡ് ക്ലിങ്കിൻ ഉണ്ടാകും. അതൊക്കെ അപ്പോഴല്ലേ. അതൊക്കെ അന്നല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണരുത്. പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, മുട്ടുന്നതിന് മുമ്പ് അന്വേഷിക്കണമെന്ന്. അതുപോലെ കല്യാണത്തിന് മുമ്പേ ഹണിമൂണിനെ കുറിച്ച് ചിന്തിക്കണം. ഓ, നമുക്കത് വേണ്ട പോലെ ചെയ്യാം. ഒരു 150 രൂപ ഒക്കും. ഓ ചാക്കി, ഐറ്റംസ് തീർന്നില്ലേ, ഇനിയും ഉണ്ടോ? ചെയ്തോളൂ ചെയ്തോളൂ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഒരു 250 രൂപ തരുമോ? 250 രൂപേ? അല്ല, അഡ്വാൻസ് ആയിട്ട് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കടമായിട്ട് തന്നാലും മതി. നിങ്ങൾ ഇതിനു മുമ്പ് കടമായിട്ട് മേടിച്ചതിന് 2000 ഉണ്ടല്ലോ. കൃത്യമായിട്ട് പറഞ്ഞാൽ 2700 രൂപയുണ്ട്. ഒരു 300 രൂപ കൂടി തന്നാൽ 3000 റുപ്പീസ് റൗണ്ട് ഫിഗർ ആകും. അതാവുമ്പോ തരാൻ ഒരു സുഖമുണ്ടാകും. നിങ്ങൾ എന്തിനാണ് ഈ പറയണത്? ഞാൻ എന്റെ ആവശ്യങ്ങളല്ലേ പറയണത്. ഇയാളെ കാര്യം കൊണ്ട് തോറ്റ്. ഓക്കെ, താങ്ക് യു. ചാടിക്കൂ ചാടിക്കോ ചാടിക്കൂ. ഓ ബ്രദർ, അണ്ടറി കൂടി ഒരുത്തൻ പോകുന്നുണ്ട്, തല പൊട്ടും. അങ്ങനെ ഒരുത്തൻ ഉമ്മാന്റെ വയറ്റേക്ക് തിരിച്ചു പോയിട്ടില്ല അസീസ്. അപ്പൊ ഞാൻ ഉച്ചക്കായിരുന്നില്ല വെക്കരുത്. ഈ വിവരം തുറയിൽ അറിഞ്ഞപ്പോഴേ ഞാൻ ആളെയും കൂടി ഇറങ്ങിയതാ. പുതിയ ഇമാമിന്റെ പേരും പറഞ്ഞ് ഉസ്താദിനെ വിലക്കിട്ടാ. വെക്കരുക്ക. കുമ്പാരിയെ തല്ലിയ കൈ വെട്ടിമാറ്റാൻ കഴിയാനിട്ടല്ല, കളിച്ചാൽ ഇനിയും സമയം കഴിഞ്ഞിട്ടില്ല. നിർത്തോ, കടപ്പുറത്ത് കിടന്ന് തല ഉള്ളാൻ. കടപ്പുറത്ത് ഞങ്ങളുടെ തല ഉള്ളാനുള്ള സ്ഥലം മാത്രമല്ല ഉള്ളത്. അല്ലടാ, നിന്റെയൊക്കെ മൊത്തം തലകൾ മുഴുവാനുള്ള സ്ഥലമുണ്ട്. മക്കളെ, നീ എന്തൊക്കെ ചെറ്റത്തരം കാണിച്ചിട്ടും ഞാൻ ക്ഷമിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നീ മറക്കണ്ട. നീ ചെവി നുള്ളിക്കോ ഓഫീസേ, നിനക്ക് കാലക്കേടാണെന്ന്. പറ മക്കളെ. ബുദ്ധി വേണം, അത് വേണ്ടപ്പോ വേണ്ട നേരത്ത് വേണ്ട പോലെ പ്രയോഗിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. എഴുത്തേഴുത്തൊന്നും കാര്യമില്ലാന്ന്. ജുമായത്ത് കമ്മിറ്റിക്കാരെല്ലാരും ഒരു കാറിൽ പോയി തങ്ങളുപ്പാപ്പാനെ കണ്ടു പറഞ്ഞാ തങ്ങളുപ്പാപ്പ വരാണ്ടിരിക്കില്ലാന്ന്. അതാണ് തങ്ങളുപ്പാപ്പാന്റെ മെഹബ്. അൽഹംദുലില്ലാ. ഉസ്താദ് പുതിയ ഇമാം വന്നോ? വന്നോന്നാ. ഇന്ന് ലുഹറിന് മെമ്പറയില് തങ്ങളുപ്പാപ്പ ഇമാം നിക്കും. ഉസ്താദ്, എന്താ പറയ കാര്യം? നമ്മുടെ അസീസൊക്കെ മരിച്ചിടും. പുളിക്കടുത്തുള്ള കരയില് ഉസ്താദെ, അഫീസിനെ അവർ കൊന്നതാ. കിഴക്കേത്തുറയിലെ സാഹു ബാപ്പച്ചൻ അവനെ നാളെ സൂര്യോദയം കാണിക്കത്തിലിട്ട് പറഞ്ഞ് ഞാൻ കേട്ടതാ. എന്നാ പടിഞ്ഞാറേത്തുറയിലെ അഫീസിന്റെ മയ്യത്തെടുക്കണേ കാട്ടി മുമ്പ് കിഴക്കേത്തുറയിലെ 10 എണ്ണത്തിന്റെ മയ്യത്തെടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും ആണായിട്ട് ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ല ഉസ്താദെ. പറയാം. കിഴക്കേത്തുറയിലെ പാപ്പച്ചനാണ് നമ്മുടെ അസീസിനെ കൊന്നത്. ഓനെ കാണാൻ പോവാ ഞങ്ങള്. ഈ തുറയിലൊരു മയ്യത്ത് വീണ അക്കരത്തുറയിൽ 10 മയ്യത്ത് വീണില്ലെങ്കിൽ ഇവിടെ പൊറുക്കാൻ പറ്റൂല. മയ്യത്തിന് പകരം മയ്യത്ത്. നിങ്ങൾ തന്നെ നേരിടാനും പോരാടാനും തുടങ്ങിയാല് ഇവിടെ നീതി നിയമവും നിയമപാലകന്മാരൊന്നും വേണ്ടല്ലോ. ചത്തതാണെങ്കിലും കൊന്നതാണെങ്കിലും അതൊക്കെ അന്വേഷിക്കാനും കണ്ടെത്താനും കുറ്റവാളികളെ ശിക്ഷിക്കാനും ഈ നാട്ടിൽ വ്യവസ്ഥകളുണ്ട്. ആ നീതിക്ക് വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. മനുഷ്യരായ നമ്മളിപ്പോ ചെയ്യേണ്ടത് അസീസിന്റെ മയ്യത്തിനോട് മര്യാദ കാട്ടുകയാണ്. ആദ്യം നമുക്ക് അവന്റെ മയ്യത്തെടുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. നിങ്ങൾക്ക് ഈ നാട്ടിലെ രീതി മനസ്സിലാവില്ല. വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്. സത്യവി പ്രശ്നത്തിൽ ഇടപെടണ്ട. നിങ്ങൾക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് ഈ ജമാഅത്തിൽ ഇമാമാകാൻ എന്നെ ക്ഷണിച്ചപ്പോ നമ്മൾ വീണ്ടും വന്നത്. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, എല്ലാരും പിരിഞ്ഞു പോകണം. തങ്ങളിപ്പ ഞങ്ങളെ വഴിയിൽ നിന്ന് മാറുന്നുണ്ടോ? ഇല്ല, മാറില്ല. നിങ്ങൾക്ക് പോണോ നിർബന്ധമാണെങ്കിൽ എന്നെ കൊന്ന് ചവിട്ടി മറിച്ചിട്ട് പൊക്കോളെ.
എന്താ നിങ്ങൾ പോണില്ലേ? ഞാൻ എങ്ങോട്ട് പോവാനാ? എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അസീസിന്റെ പാപ്പയാ. പോണ്ട് മയത്തിന്റെ പേരില് ഒരു വെട്ടും കുത്തും കൂടെ ഉണ്ടായി. ഇനി ആരെങ്കിലും മയത്തായ നിങ്ങൾക്ക് പോയ മോനെ തിരിച്ചു കിട്ടുമോ? നമ്മൾ ഈ വെട്ട് എത്തിയെ കൊണ്ട് വന്നത് ആരെയും മയത്താക്കാനല്ല. എന്റെ മോനെ മയത്താക്കി എന്റെ കയ്യിലോട്ട് ഇത് കൊടുത്തിട്ട് എന്നെ കൂടെ മയത്താക്കാൻ പറയാനോ? ഇന്ന് ഇതേ കാര്യത്തിൽ വന്ന എത്രാമത്തെ കൊളാന്നറിയോ? ഇപ്പൊ ഡി ജി പി ആയിരുന്നു ലൈനില് അസീസിന്റെ ഘാതകരെ അറസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കണോന്ന്. ഏടോ FIR പ്രതികളെ താരന്തരം വെറുതെ വിട്ടത്? ഞാൻ അവരെ ചോദ്യം ചെയ്തിരുന്നു. ആ പാപ്പത്തിനും മാത്രം ജാക്കി ഒന്നുമല്ല യഥാർത്ഥ പ്രതികൾ. ഏടോ പത്രങ്ങളും നാട്ടുകാരും പറയുന്ന പോലെ താങ്കൾ തകിടം അറിയാവേ. നാട്ടുകാരുടെ ഊഹാപോഹങ്ങൾക്കും പത്രങ്ങളുടെ സംശയങ്ങൾക്കും പിന്നാലെയാണോ പോലീസ് കേസന്വേഷണത്തിന് പോകേണ്ടത്? സാറിന്റെ മകളാണ് ആ ഒറ്റപ്പെട്ട സംഭവത്തെ വാരി വലിച്ചെഴുതി ഒരു വർഗീയ കലാപത്തിന്റെ ആരംഭമാക്കിയത്. എന്താ ഞാൻ എഴുതിയ സത്യല്ലേ ഡാഡി? പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയ കലാപം നടക്കുന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം ചെറിയ സംഭവങ്ങളെ പെരുപ്പിച്ചെഴുതി വായിക്കുന്നവന്റെ മനസ്സിൽ സ്പർദ്ധ ഉണ്ടാകുന്ന ഈ പത്രക്കാരാണ് യഥാർത്ഥത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്. മനഃപൂർവ്വം പ്രതികളെ രക്ഷിക്കാനുള്ള ഈ ASP നീക്കമാണ് ഇപ്പൊ കലാപം ഉണ്ടാക്കുന്നത്. മനഃപൂർവ്വം പ്രതി താങ്ക് യു സർ. എടോ ഇന്ന് ഇതേ കാര്യത്തിൽ വന്ന എത്രാമത്തെ കൊളാന്നറിയോ? ഇപ്പൊ DGP ആയിരുന്നു ലൈനില് അസീസിന്റെ ഘാതകരെ അറസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കണോന്ന്. ഏടോ FIR പ്രതികളെ താരന്തരം വെറുതെ വിട്ടത്? ഞാൻ അവരെ ചോദ്യം ചെയ്തിരുന്നു. യെസ് സാർ, താങ്ക് യു സാർ. എടോ ഇന്ന് ഇതേ കാര്യത്തിൽ വന്ന എത്രാമത്തെ കൊളാന്നറിയോ? ഇപ്പൊ DGP ആയിരുന്നു ലൈനില് അസീസിന്റെ ഘാതകരെ അറസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കണോന്ന്. ഏടോ FIR പ്രതികളെ താരന്തരം വെറുതെ വിട്ടത്? ഞാൻ അവരെ ചോദ്യം ചെയ്തിരുന്നു. ആ പാപ്പത്തിനും മാത്രം ജാക്കി ഒന്നുമല്ല യഥാർത്ഥ പ്രതികൾ. ഏടോ പത്രങ്ങളും നാട്ടുകാരും പറയുന്ന പോലെ താങ്കൾ തകിടം അറിയാവേ. നാട്ടുകാരുടെ ഊഹാപോഹങ്ങൾക്കും പത്രങ്ങളുടെ സംശയങ്ങൾക്കും പിന്നാലെയാണോ പോലീസ് കേസന്വേഷണത്തിന് പോകേണ്ടത്? ഡാഡി സാറിന്റെ മകളാണ് ആ ഒറ്റപ്പെട്ട സംഭവത്തെ വാരി വലിച്ചെഴുതി ഒരു വർഗീയ കലാപത്തിന്റെ ആരംഭമാക്കിയത്. എന്താ ഞാൻ എഴുതിയ സത്യല്ലേ ഡാഡി? പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയ കലാപം നടക്കുന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം ചെറിയ സംഭവങ്ങളെ പെരുപ്പിച്ചെഴുതി വായിക്കുന്നവന്റെ മനസ്സിൽ സ്പർദ്ധ ഉണ്ടാകുന്ന ഈ പത്രക്കാരാണ് യഥാർത്ഥത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്. മനഃപൂർവ്വം പ്രതികളെ രക്ഷിക്കാനുള്ള ഈ ASP നീക്കമാണ് ഇപ്പൊ കലാപം ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പത്രപ്പണിയുടെ ലെവൽ കിട്ടുന്ന കരുതി എന്ത് തോന്നിയാസം എഴുതുകയും പറയുകയും ചെയ്യാന്നുള്ള വ്യാമമാണല്ലോ. അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ ഈ പോലീസിന്റെ വകുപ്പും തൊഴിലും എന്നെ പഠിപ്പിക്കേണ്ട, തൽക്കാലം പത്രപ്പണി മാത്രം നോക്കിയാൽ മതി. പോലീസ് വേഷമിട്ടവർക്ക് മാത്രമേ പോലീസിന്റെ വകുപ്പ് നിയമവും അറിയാവുന്ന നിങ്ങളും കരുതണ്ട. സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിങ്ങൾ തമ്മിലെ തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ. മിസ്റ്റർ സനൽ 24 hours നകം പ്രതികളെ കസ്റ്റഡി എടുക്കണമെന്ന് DGP ഓർഡർ ഉണ്ട്.